ഹായ് വെൽക്കം ബാക്ക് ടു ടേസ്റ്റി ട്രഷേഴ്സ്. ഇന്ന് ഞാനിവിടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പനിക്കൂർക്ക ഇല വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാകുന്നത് തന്നെയാണ് ഈ പനിക്കൂർക്കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജലദോഷം, പനി, ചുമയ്ക്കൊക്കെ നമ്മളിത് നല്ലൊരു മരുന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ പനിക്കൂർക്കല ഞാനിവിടെ കുറച്ച് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 4-5 ഇല നെറ്റിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയ്ക്ക് പകരം കൽക്കണ്ടം ഉണ്ടെങ്കിൽ അതാണ് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. ഇനി വേണ്ടത് 1 ടീസ്പൂൺ നല്ല ചെറുതേനാണ്. തേന് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പനിക്കൂർക്കലും കൽക്കണ്ടും തേനും വെച്ചിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എനിക്ക് കൽക്കണ്ടം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ പഞ്ചസാര വെച്ചിട്ട് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ഗ്ലാസ് വെള്ളമാണ്. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അരിപ്പയിൽ അരച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ ജ്യൂസായിട്ട് കുടിക്കാവുന്നതാണ്. ഒരുപാട് ഹെൽത്തി ഗുണങ്ങളുള്ള ഒരു ഡ്രിങ്കാണിത്. പനി, ജലദോഷം, ചുമയൊക്കെ മാറാൻ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. താങ്ക്